Aliyan versus Aliyan. Aliyan versus Aliyan. നല്ല കളറ് ക്ലീറ്റോ മേടിച്ചാ. ആ നിങ്ങക്കൊക്കെ മേടിക്കാമല്ലോ. ആ അങ്ങനെ നല്ല ഭർത്താക്കന്മാരൊക്കെ ഉണ്ടായ എന്ത് ചെയ്യെന്ന് പറയാ. മനുഷ്യരെ നാണം കെടുത്താൻ വേണ്ടി ഒരു ഇറങ്ങി തിരിച്ചിരിക്ക. എന്താ ക്ലീറ്റോ ചേട്ടൻ വല്ല ഒപ്പിച്ചാ? ക്ലീറ്റോ ഒന്നും അല്ല, പിന്നെ അമ്മാവൻ. ഏട്ടന്റെ അമ്മാവന്റെ പ്രായം എനിക്കാണ് അറിയാവുന്നത്. രാവിലെ കരി മാറ്റി വെളിയിലിട്ടിറങ്ങും മനുഷ്യന്റെ മുഖത്ത് കരി മാറ്റിയേക്കാനായിട്ട്. ഇവൻ പറഞ്ഞ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ഇവിടെ ഇരിക്കുവല്ലോ. അമ്പലത്തിൽ പോയി രാവിലെ, പിന്നെന്താ ജോത്സ്യനെ കാണണമെന്ന് പറയണ്ടായിരുന്നു. എന്തിനാ ജോത്സ്യനെ കാണാൻ പോയത്? ആ ഞാൻ ചോദിച്ചില്ല. രജിസ്റ്റർ മാരേജ് ആണല്ലോ, സമയം കുറിക്കാൻ പോയിക്ക. ആർക്ക്? ആരാണ് കല്യാണം കഴിച്ചോളാൻ വേഗം ഓടി നടക്കുന്നത്? എടി കെട്ടിക്കാൻ പ്രായമായ രണ്ട് പെമ്മക്കളുള്ള ഒരു തള്ളയെ കെട്ടാൻ പോവാ. നമ്മളെ അമ്മാവൻ കെട്ടിക്കാൻ പ്രായമുള്ള മക്കളുള്ള സ്ത്രീനെയാ? ഞങ്ങൾ ആരും അറിഞ്ഞില്ലല്ലോ. ഞാനും അറിഞ്ഞില്ല, പക്ഷെ ക്ലീറ്റ് അറിഞ്ഞതാണ്. ക്ലീറ്റ് അറിഞ്ഞ എന്നോട് പറയാതിരിക്കോ, ക്ലീറ്റ് അറിഞ്ഞിട്ടൊന്നുമില്ല. കടന്നിരുത്തിയ പോലെ ഇരിക്കുന്നു. സന്തോഷത്തിലാണല്ലോ. പിന്നെ എന്താ സന്തോഷിക്കണ്ടേ അല്ലേ? കല്യാണം ഉറപ്പിച്ചാ? കല്യാണം ഉറപ്പിച്ചോ? ആരുടെ? അമ്മാവന്റെ കല്യാണം ഉറപ്പിച്ചാന്ന്. അങ്ങനെ ഉറപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല, അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അറിഞ്ഞു അല്ലേ? വയസ്സെത്രയായി? ഇനിയെങ്കിലും ഈ കല്യാണ രാമകൾ നിർത്തിക്കൂടെ? ആളുകൾ ഓരോന്ന് വിളിച്ചു വെക്കുമ്പോ നാണം കെട്ടുവാ. എന്ത് ഈ ചക്കം പറഞ്ഞു? അതിന് നീ എന്തിനാണ് നാണം കെട്ടുന്നത്? ഞാൻ നാണം കെട്ടുന്നത് ഓഫീസർ ബാബു സാറിന്റെ വീടിനടുത്താണ് പെണ്ണാണ് പോയിരിക്കുന്നത്. ആ സ്ത്രീക്ക് എത്ര വയസ്സായി? എന്തായാലും എന്റെ വയസ്സൊന്നും ആയിട്ടില്ല. ഇല്ല, കെട്ടിക്കാൻ പ്രായം രണ്ട് പെമ്മക്കളുണ്ട് അവർക്ക്. ആര് പറഞ്ഞേ? ഒരു കുട്ടിക്ക് 17 വയസ്സും ഒരു കുട്ടിക്ക് 15 വയസ്സും. ചെറുപ്പല്ലേ കുട്ടികള്? ബോധ്യായല്ലോ കാര്യം, മനസ്സിലായല്ലോ. ഇത് കേട്ടോ, എനിക്കൊന്നും കേക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കൊക്കിന് ജീവൻ ഉണ്ടെങ്കിൽ ഈ കല്യാണത്തെ ഞാൻ സമ്മതിക്കില്ല. അതിനും എന്റെ സമ്മതം എനിക്ക് എന്തിനാടാ? ഞാൻ പിടക്കുന്നല്ല കൊണ്ടിട്ട്. ഇപ്പൊ പറയുന്ന കേട്ടോ, വന്നിപ്പോ എന്റെ സമ്മതമാണ്. അമ്മാവന്റെ പുതിയ തലവേദന കേട്ടല്ലോ. എനിക്ക് അമ്മാവന്റെ അമ്മയുടെ കാര്യമൊന്നും അറിയില്ല. അതെ, നിന്റെ കയ്യില് പൈസ ഉണ്ടെങ്കിൽ എനിക്കൊരു 15,000 രൂപ മറിച്ചു തരുമോ? ഒരു 15,000 രൂപ മറിച്ചു തരാൻ പറ്റുമോ? 15,000 രൂപ? ഓ പിന്നെ എന്താ തരാല്ലോ. ആ ചിട്ടി പൈസ കിട്ടിയത് ഇരിപ്പുണ്ട്. എന്തോ ചൊല്ലിട്ട? ഓ നമ്മടെ ഇടയ്ക്കൊരു വികലാംഗനെ ഒരു മറ്റേ കറണ്ടിലോടണ വീൽ ചെയർ നമ്മൾ കൊടുക്കാൻ വേണ്ടി പിരിവെടുത്തേ. അപ്പോ അതെ അതെ അതെ, അപ്പൊ വീൽ ചെയർ കൊടുക്കേണ്ട ദിവസം നാളെയാ. എടി ആ പൈസ അല്ലേ അന്ന് സുരേന്ദ്രൻ മുതലാളി വന്നപ്പോ എടുത്ത് കൊടുക്കേണ്ടി വന്നത്. ഓ ശരിയാ ശരിയാ. അപ്പൊ നാളെ വീൽ ചെയർ കൊടുക്കേണ്ട ദിവസമായേ. സാധനം നാളെ കൊടുത്തില്ലെങ്കിൽ അത് പ്രശ്നമാവേ. നീ എടുത്തുണ്ടോ പൈസ? വികലാംഗന്മാരെ പോലും നിങ്ങൾ വെറുതെ വിടൂല അല്ലേ? നിങ്ങൾ മനുഷ്യൻ തന്നെയാണോ? സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക്. വീൽ ചെയർ കിട്ടിയില്ലെങ്കിൽ ഒരു കസേര ഇട്ടിട്ട് രണ്ട് ചക്രം പിടിപ്പിച്ചു കൊടുക്ക്. അതെ, പൈസ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയില്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാ മതി. എന്നെ കൂടുതൽ പൈസ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തരൂല. 15,000 രൂപ രാവിലെ അങ്ങോട്ട് ഇറങ്ങിപ്പോവും, ഉച്ച അമ്മ കേറി വരും പൈസ എടുക്കുന്നു. എന്റെ ഒരു തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ പൈസ. പൈസക്ക് ഞാൻ വേറെ വഴി കണ്ടെത്തിക്കോളാം. ആ പിന്നെ എന്തിനാ നാണല്ലേ എന്നോട് ചോദിക്കണേ? എന്നെ ഭരിക്കാൻ വരല്ലേ തങ്കം? ഇങ്ങനെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇവിടെ
ആൾക്കാരെല്ലാം കൂടെ വന്ന് കൂടും, അപ്പൊ നിനക്ക് മനസ്സിലാവും. പിന്നെ എനിക്ക് ഇതൊന്നും കണ്ട് ഞാൻ പഠിക്കുന്നില്ല. എനിക്ക് നിങ്ങളെ എല്ലാവരെയും മനസ്സിലായി. നിങ്ങളൊക്കെ സ്വാർത്ഥരാ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം വലുത്. ഞങ്ങളുടെ കാര്യം തന്നെ അമ്മാവ്, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. തീരുമാനം എടുക്കുന്നതിന് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങൾ നോക്കിയാൽ നീ ഒന്നും പറയണ്ട. ഇങ്ങോട്ട് നോക്കി, സ്വത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ ഈ കല്യാണം നടത്താൻ പോണത്. അമ്മാവന്റെ സ്വത്ത് കണ്ട് മാത്രമാണ് ഈ കല്യാണം. അമ്മാവ് അമ്മാവന്റെ സ്വത്ത് മൊത്തം അടിച്ച് മാറ്റിട്ട് അവരവരുടെ മക്കളെ കെട്ടിക്കും. ആണി അത് അമ്മാവന് മനസ്സിലാവണ്ടേ? കല്യാണം കഴിച്ച് മക്കളെ കെട്ടിച്ചിട്ട് അവരെ ബാധ്യത എല്ലാം ഒഴിഞ്ഞു മാറും. അപ്പൊ പിന്നെ ഇതൊരു ബാധ്യത ആവും. അപ്പൊ ഇന്നെന്ത് ചെയ്യും? കൊണ്ട വല്ല അനാഥാലയത്തിൽ കൊണ്ടിടും, അല്ല വൃദ്ധസ്ഥാനത്ത് കൊണ്ടിടും. നീ എന്തേ സ്വത്ത് സ്വത്ത് പറയണേ? അപ്പൊ നിനക്കും സ്വത്തേ വേണ്ടൂലേ? സ്വത്തും പണം ഒന്നും ഇല്ലാണ്ട് അരങ്ങേറിഞ്ഞ് നടക്കണ അമ്മാവനാണ് ഞാനെങ്കിൽ നീയും നോക്കില്ല എന്നല്ല അതിന്റെ അർത്ഥം. എനിക്ക് സ്വത്തൊന്നും വേണ്ടല്ലോ. പിന്നെ വേണ്ടെങ്കിടാ, അങ്ങനെ അവരെന്നെ തളഞ്ഞ് ഞാൻ അനാഥ മന്ദിരത്തിൽ പോയി കടന്നുനോക്കി അമ്മാവന് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടു നോക്കണം. അതാണ് യോഗക്ക് 10 വയസ്സ് ഇല്ലാത്തോണ്ട് അമ്മാവനടുത്ത് വേണ്ട, അതല്ലേ? 10 വയസ്സ് എന്തിനീ വല്ലാപ്പുണ്ടാക്കി വെക്കുന്നത്? എന്താ ഇപ്പൊ എന്റെ ഒരു തീരുമാനം ഇതാണെങ്കിൽ അതിന് ഉറച്ചു നിൽക്കുന്നവരായിരിക്കണം എന്റെ മരുമക്കള്. നമുക്ക് ചേർന്നൊരു ബന്ധം വരുമ്പോ എനിക്ക് ചേർന്ന ബന്ധം ഈ രണ്ട് കിട്ടി എന്ത് കഷ്ടം ഇവൻ എന്ത് പറ്റടാ? ഞാൻ ഇത്ര പ്രായങ്ങളല്ലേ, എനിക്ക് എന്റേതായ തീരുമാനങ്ങൾ ഉണ്ടാവില്ലേ? ഉണ്ടായില്ലേ? ഇവന്റെലോ മനസ്സിലായുള്ളൂ. ഞാനിതൊക്കെ മനസ്സിലാക്കിട്ട് വർഷങ്ങളായി. ഞാൻ ഒരു കാര്യം പറഞ്ഞേ, എന്റെ ഇഷ്ടത്തോടെ കല്യാണം നടക്കൂ. വേണ്ട, അയ്യോ, അമ്മാവൻ അമ്മാവന്റെ ഇഷ്ടങ്ങളുണ്ടല്ലോ, അതങ്ങോട്ട് നടത്തണം. നീ ഞങ്ങളുടെ കുടുംബത്തിൽ ഇടപെടരുത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേ, എന്റെ പൊന്നിനൊരു ജീവിതം കൊടുത്താൽ എന്റെ തങ്കത്തിന് എന്നോട് എന്തൊക്കെ അധികാരമുണ്ട് അത് മുഴുവൻ എന്റെ മരുവനുണ്ട്. അമ്മാവൻ ഇങ്ങോട്ട് വന്ന് വന്ന് ഊണ് കഴിക്കാൻ പറഞ്ഞ പട്ടി കഴിക്കും പറഞ്ഞില്ലേ? അതെന്താ അമ്മാവന് പോവാൻ ഇവിടെ സ്ഥലമില്ലേ? നീ എന്താ അങ്ങനെ സംസാരിക്കണേ? അമ്മാവന് എപ്പോ വേണേലും കയറി വരാനായിട്ട് എന്റെ വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. അമ്മാവനെ അമ്മാവനെ ഞാൻ പൊന്നു പോലെ നോക്കും. ഞാൻ അന്ന് മനസ്സിലാക്കിയില്ലോ. സാരല്ല അമ്മാവ, അമ്മാവന്റെ ഏതാഗ്രഹവും ഈ ക്ലീറ്റോ മോ സാധിച്ചു തരും. അമ്മാവ പറയണ്ടോ? നിന്റെ അപ്പുറത്തേക്ക് അമ്മാവ വാ. അമ്മാവ എന്നാലും കനകൻ ഇങ്ങനെ പറയുന്നു ഞാൻ കരുതിയില്ല. അമ്മാവൻ എന്ത് ചെയ്താലും കൂട്ടു നിൽക്കുന്ന കരുതി. അവനും വേണം സ്വത്ത്. എല്ലാരും കണക്കാ, ആർക്കും എന്നെ വേണ്ട. എന്റെ ആഗ്രഹങ്ങൾ എന്താന്ന് അറിയണ്ട, സ്വത്ത് മതി. അതെ, ഞാനൊരു സത്യം പറയട്ടെ, ഈ തങ്കത്തിനെ ഞാൻ വിളിച്ചിറക്കിക്കൊണ്ട് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഈ തങ്കം ഇന്നും ഇങ്ങനെ നിന്ന് നിന്ന് മോത്ത് നരച്ചി മൂക്കി പല്ല് വന്ന് ഇവിടെ ഇരുന്നേനെ ഇവൻ കിട്ടിക്കുന്ന അമ്മാവന് തോന്നുന്നുണ്ടോ? അവളുടെ കല്യാണം നടന്നില്ലെങ്കിൽ ആ സ്വത്തൂടെ അവൻ അടിച്ചെടുക്കാലോ. സത്യം, അവൻ അത് ചെയ്യും. അവിൽദാട്ടല്ലേ മോൻ, അവന്റെ അച്ഛൻ ഇതാ സ്വഭാവം. അവന്റെ അച്ഛനൊരു ഒറ്റൊരുത്തം കാരനാണ് ഞാനിങ്ങനെ മൂത്ത് നരച്ചേക്കുന്നത്. നിങ്ങൾ എന്ത് ഓതി കൊടുത്തോണ്ടിരിക്കണ? എന്ത് എന്തോ അമ്മാവന സ്വപ്ന ഒന്നും കാണണ്ട, ആ സംഗതി നടക്കൂല. മനുഷ്യന്റെ വർത്താനം കേട്ട് അമ്മാവൻ മഞ്ഞു കൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കൊള്ളലേ ഉണ്ടാവൂ. എന്റെ പാലയില എന്റെ ഒരു അമ്മാവനുണ്ട്, അമ്മാവന് രണ്ടാണ് ഞാൻ കെട്ടിച്ചത്. ഇവക്ക് വല്ലോ അമ്മാവ, ഇതൊന്നും അമ്മാവൻ ചെവി കൊള്ളണ്ട. അമ്മാവൻ ധൈര്യമായിട്ട് ഉദ്ദേശിച്ച കാര്യത്തിന് മുന്നിട്ടിറങ്ങുക. എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരും. എന്റെ പാർട്ടിലെ പിള്ളേരും ഉണ്ടാവും. നമുക്ക് പോയിട്ട് സംസാരിച്ചിട്ട് ഒരാഴ്ചയുള്ളിൽ തന്നെ രജിസ്റ്റർ നടത്തണം. അവന്റെ മുമ്പിൽ എനിക്ക് ഇങ്ങനെ ആണായിട്ട് ഞെളിഞ്ഞ് നടക്കണം. അമ്മാവൻ അവന്റെ മുമ്പിൽ നെളിഞ്ഞു നിൽക്കണം എന്നുള്ളത് എന്റെയും കൂടെ ഒരു വാശിയാണ്.
വലിയ ആർഭാടായിട്ടൊന്നും വേണ്ട വേണ്ട. ചുരുങ്ങിയ തോതിലെ നിന്റെ പാർട്ടിയിൽ നിന്ന് രണ്ടാളെ വിളിച്ചോ ജാമ്യപ്പെടാൻ. പാർട്ടിക്കാർ ഫുൾ അവിടെ ഉണ്ടാവും. മതി, അത് മതിയാ എനിക്ക്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മള് പിന്നെ രജിസ്ട്രേഷനും ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ചായയും ബിസ്ക്കറ്റും സൽക്കാരം. മതി, അതിപ്പോ ചെറുതാക്കണമെന്നൊന്നുമില്ല. എന്റെ കൂടെ എന്റെ കൂടെ സഹായത്തിന് ആരൊക്കെ നിൽക്കണോ അവർക്ക് എന്ത് ബാക്കി വേണം ഞാൻ കൊടുക്കും. അതൊക്കെ അമ്മാവൻ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ. പക്ഷെ അതല്ല, നമ്മളിപ്പോ ദൂർത്ത് അത് ഒഴിവാക്കാൻ എന്ന നിലയിൽ നമുക്ക് ചെറിയൊരു ചായയും ബിസ്ക്കറ്റും സൽക്കാരം. എന്റെ മരവും പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും. പിന്നെ അമ്മാവ, ഞാൻ ആലോചിച്ചിട്ട് എന്തായാലും നമ്മൾ ഇങ്ങനെ ഒരു കല്യാണത്തിന്റെ ദൂർത്ത് ഒഴിവാക്കണമുണ്ട്. അപ്പൊ നമ്മൾ ആ പൈസ എടുത്ത് ഏതെങ്കിലും ഒരു പാവത്തിന് എന്തെങ്കിലും ഒരു നന്മ നമുക്ക് ചെയ്യാം. അങ്ങനെ പറഞ്ഞ ഇപ്പോ നമുക്ക് ഏതെങ്കിലും ഒരു വികലാംഗനെ ഒരു വീൽ ചെയർ കൊടുക്കാം. നടക്കാൻ ശേഷി ഇല്ലാത്ത ഒരാൾക്ക് വീൽ ചെയർ. അതെ അതെ, അതിന്റെ പുണ്യം കിട്ടോടാ. നീയാടാ യഥാർത്ഥ ജനസേവകൻ, രാഷ്ട്രീയക്കാരൻ. ഇങ്ങനെ ഒരു 10 രാഷ്ട്രീയക്കാർ തീരുമാനിച്ചുണ്ടല്ലോ, നാട് നന്നായി. ഞാൻ അങ്ങനെ ഒരാളെ ഞാൻ കണ്ടുപിടിക്കാം. ഒരാൾ വേണ്ട, അങ്ങനെ ഒരു പുണ്യം കിട്ടുന്ന ഒരു 10 വികലാംഗരെ വിളിച്ചോ, 10 വീൽ ചെയർ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം കൂടുതൽ മേടിച്ചോ, ആവശ്യം വരും. കനകനെ കാലിൽ രണ്ടെണ്ണം തല്ലി ഓടിക്കും നിങ്ങളെ, നോക്കിക്കോ. പിന്നെ എന്റെ കനകനാരാ? എന്റെ അമ്മാവ ഈ മനുഷ്യന്റെ ഈ വർത്തമാനം കേട്ടിട്ടാണ് തുള്ളാൻ നിക്കണെങ്കിൽ അമ്മാവ തുള്ളിക്കൊണ്ട് നിക്കലേ ഉണ്ടാവുള്ളു കേട്ടോ. ഒരു നല്ല കാര്യം ചെയ്യാൻ സമ്മതിക്കരുത് അമ്മാവ. എന്താ നല്ല കാര്യം? ഞങ്ങളുടെ അമ്മാവനെ കൊണ്ടത് കുഴി ചാടിക്കാനോ? ജബലടി കുഴി ചാടിക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീക്ക് ഒരു ജീവിതം കൊടുക്കുന്നതാണ്. പിന്നെ എന്താണ് ഒരു 10 വികലാംഗർക്ക് വീൽ ചെയർ കൊടുക്കണാണോ വെച്ച്? കെട്ടിക്കാറായ മക്കളുള്ള പെണ്ണുമ്പിള്ളനെ പോയി കെട്ടാൻ പോണ്. എനിക്ക് അങ്ങനത്തെ ഒരു പെണ്ണിനല്ലേ കിട്ടുള്ളൂ. എന്റെ അമ്മാവ് അമ്മാവിന് ഇപ്പൊ കല്യാണം കഴിക്കാത്തപ്പോ തോന്നുന്നു ഇതാണ്ട് ഭയങ്കര സംഭവമാണ് കല്യാണം എന്ന്. പ്രശ്നമാണ് മൊത്തം. അതെല്ലാവരും പറയും, കാരണേ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കും. മറ്റുള്ളവരെ കണ്ടാ പറയും ഞാൻ കെട്ടിയതിൽ പറഞ്ഞു പോയല്ലോ. അങ്ങനെ വേണ്ട, ഞാനും ആ സുഖമൊക്കെ അനുഭവിച്ച് ചാവാൻ തന്നെ തീരുമാനിച്ചു. ഇതിനകത്ത് വീണ ഒരാളുടെ വിഷമമായിട്ട് പറഞ്ഞതാ ഞാൻ. എല്ലാ പെണ്ണുങ്ങളും നിന്നെ പോലെ അല്ല, അതുകൂടെ നീ മനസ്സിലാക്ക്. എന്താ നിങ്ങൾ ഇവിടെ ഇരുന്ന് തലകുത്തി മറിഞ്ഞാലും ഞാനും കനകനും ജമന്തി സമ്മതിക്കൂല, അമ്മ തീരെ സമ്മതിക്കൂല. എനിക്ക് നിങ്ങളുടെ ആരുടെയും സമ്മതം വേണ്ട, എനിക്ക് എന്റെ ക്ലീറ്റോമോന്റെ സമ്മതം മതി. ഞാൻ ആ കൊച്ചിനെ കല്യാണം കഴിച്ചിരിക്കും, ഇത് സത്യം. കാണാം, നടക്കണമെന്ന് കാണണം കേട്ടോ. അവരൊക്കെ നടക്കും, ആരുടെ കാലിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അതെ, അവളങ്ങനെ വളവളന്നൊക്കെ പറയും. അവൾക്ക് അമ്മാവനെ വേണമെങ്കിൽ അമ്മാവന്റെ ഇഷ്ടം പോലെ ജീവിക്കുമ്പോ താല്പര്യം ഉണ്ടെങ്കിൽ വന്നാ മതി. അല്ലാണ്ട് അമ്മാവന് താല്പര്യം ഇല്ലാത്ത ആരും അങ്ങോട്ട് വരണ്ട. നീ എന്താ ചെയ്യേണ്ടത് അത് പറ. നമുക്ക് ആദ്യം ബുധനാഴ്ച നമുക്ക് റേഷ് വെക്കാം കല്യാണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ നമുക്ക് പാവങ്ങൾക്കുള്ള വീൽ ചെയർ വിതരണം അങ്ങ് നടത്താം. അതെന്തിനാ? വീൽ ചെയർ ഒക്കെ വിതരണം ചെയ്താൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ആ നമ്മള് പാവങ്ങളൊക്കെ ഉണ്ടായി അതൊക്കെ പാവങ്ങൾക്കുള്ള അത് കൊടുത്തു കഴിഞ്ഞാലേ. അല്ല, അത് നീ പറഞ്ഞത് ശരിയാണ്, പക്ഷെ അത് കല്യാണത്തിന്റെ മുമ്പ് വേണ്ട. റൈസ് കഴിഞ്ഞിട്ട് ഞാനും എന്റെ ഭാര്യയും കൂടിയിട്ട് ഈ പാവത്തിന് വീൽ ചെയർ കൊടുക്കും. അല്ല മാവാ, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു 9 വീൽ ചെയർ കല്യാണം കഴിഞ്ഞിട്ട് കൊടുക്കാം. ഒരു വീൽ ചെയർ ആദ്യം കൊടുക്കാം. എന്തിനാ രണ്ട് ചെലവ്? എല്ലാം കല്യാണം കഴിഞ്ഞ് ആ വേദിയിൽ വെച്ചിട്ട് നമ്മൾ 10 പേർക്കും വീൽ ചെയർ കൊടുക്കും. അതങ്ങനെ പറ്റുള്ളൂ, അല്ല പറ്റില്ല. അല്ല മാവാ, ഒരു വീൽ ചെയർ നമുക്ക് ആദ്യം കൊടുക്കണം. കാരണം വെച്ചാൽ എന്തെങ്കിലും പാവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടേ. അങ്ങനെ ഞാൻ വലിയ പാപമൊന്നും ചെയ്തിട്ടില്ല, ഇപ്പൊ തന്നെ ഞാനൊരു പുണ്യാണ് ചെയ്യാൻ പോണത്. ഇതിങ്ങനെ തീരുമാനിച്ചാ മതി, മാമൻ പറയണാണ്ട് കേട്ടാ മതി. ആദ്യം റൈഷ് മാരേജ്, അത് കഴിഞ്ഞാൽ വീൽ ചെയർ വിതരണം. എന്താ അങ്ങനെ ചെയ്യാം? അപ്പൊ ബുധനാഴ്ച നമുക്ക് അങ്ങനെയാണെങ്കിൽ ചൊവ്വാഴ്ച രജിസ്ട്രേഷൻ, ബുധനാഴ്ച രജിസ്ട്രേഷൻ. അതായത് ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണ്? അമ്മാവന്റെ സ്വത്താണല്ലോ ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഇവർക്കൊക്കെ ഇവൾക്കും കനകനൊക്കെ സ്വത്ത്. ആ സ്വത്ത് ഞാൻ കൊണ്ടുവന്ന് പുഴുങ്ങി തിന്നാൻ പോകും. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളാം കേട്ടോ. നിങ്ങൾക്ക് വലിയ ജോലി ഉണ്ടെങ്കിൽ നോക്കു പോ. അമ്മാവ ചൊവ്വാഴ്ച നമ്മള് പോയി അമ്മാവന്റെ സ്വത്ത് വകകളൊക്കെ നമ്മളിങ്ങനെ എന്റെ പേരിലോ തക്കളിയുടെയോ തങ്കത്തിന്റെ പേരിലോ രജിസ്റ്റർ ചെയ്യുന്നു. അത് കഴിഞ്ഞാ നമ്മള് ബുധനാഴ്ച രജിസ്റ്റർ മാരേജ് ചെയ്യുന്നു. ഇപ്പൊ പ്രശ്നം എന്താണ് ഇവിടെ? അമ്മാവന്റെ സ്വത്ത് മറ്റവരെ തട്ടിയെടുക്കും എന്നുള്ളതാണല്ലോ കനകന്റെ സംശയം, ദാണ്ട് എവളുടെ സംശയമൊക്കെ. ഇതിൽ നിന്ന് നമുക്കൊരു സംഭവം കൂടെ മനസ്സിലാക്കാം. അമ്മാവൻ സ്വത്തൊക്കെ എഴുതി നമുക്ക് തന്നു കഴിയുമ്പോൾ അമ്മാവനെ കല്യാണം കഴിക്കാൻ പോണ ആ പെണ്ണ് അമ്മാവന് വേണോ വേണ്ടോ ഉപേക്ഷിക്കില്ലോ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ. അമ്മാവനെയാണ് അവർക്ക് വേണ്ടതെങ്കിൽ ഉറപ്പായിട്ട് ഈ കല്യാണം നടക്കും. പക്ഷേ അവർ സ്വത്താണ് നോക്കണമെങ്കിൽ അതിനിവിടെ എതിര് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കനകനുമൊക്കെ ഇതായി കഴിയുമ്പോൾ അവനും വരും കല്യാണത്തിന് പങ്കെടുക്കാം, അതുകൊണ്ട് ഇവളുമൊക്കെ വരും. ഇവിടെ അവരുടെയൊക്കെ പ്രശ്നം ഇപ്പോൾ സ്വത്ത് അന്യാധീനപ്പെട്ട് പോകും എന്നുള്ളതാണ്.
നിന്റെയും തക്കളിയുടെയും തങ്കത്തിന്റെയും പേരിലെ സ്വത്തായിട്ട് വെച്ച കല്യാണം നടത്തി തരാനില്ലേ? അത് കല്യാണം നടക്കാൻ വേണ്ടിട്ട്. അപ്പൊ അനക്കിന്റെ സ്വത്താണോ വേണ്ടത്? നീ കാര്യങ്ങളും നമ്മൾ എന്താണ് വ്യത്യാസം? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു ഓ അവനെ വീൽചെയർ പിന്നെ സ്വത്ത് എന്താ നിങ്ങൾക്ക് പറഞ്ഞ അതിനനുസരിച്ച് തുള്ളണ ആളാ ഞാൻ വിചാരിച്ച നീ നീ വരണ്ടടാ. നിങ്ങൾ ആരും വരണ്ട. ആരും വന്നില്ലെങ്കിൽ അനകേശനും വേണേ കല്യാണം നടത്താൻ പറ്റൂ. സ്നേഹിച്ചു പോയി നിങ്ങളൊക്കെ. അതാ ഞാൻ ചെയ്തത്. ഞാൻ നല്ല നിന്റെ പണി നോക്കി പോടാണ്. ഇയാള് ഒരു കാലത്ത് പെണ്ണിട്ടൂല. ഈ ജന്മത്തിൽ അടുത്ത ജന്മത്തിലും പെണ്ണിട്ടില്ല. വേണ്ടത് ഞാൻ പോവാണ്. തങ്ക പോണെങ്കി പോട്ടടി. ആ നീ അത് പറയടാ. ഇപ്പഴല്ലേ ഓരോരുത്തർക്കും അടുത്ത് വരുമ്പോഴല്ലേ തനിനിര അറിയണത്. തെറ്റ് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതൊക്കെ തെറ്റാ. ഇവനെന്തിനാ എന്നെ സഹായിക്കാൻ പറഞ്ഞു? ഇവൻ എന്റെ സ്വത്ത് കണ്ടിട്ടല്ലേ ഈ പറഞ്ഞത്. അപ്പൊ അവിടെ ഉള്ള ഒരു സ്വത്ത് കണ്ടിട്ടല്ലാന്നാണ് അമ്മ പറയണേ? എല്ലാവരും സ്വത്ത് കണ്ടിട്ടാണ്. അല്ലാണ്ട് എന്നെ സ്നേഹിക്കുന്നവർ ആരും ഇല്ല ഇവിടെ. ചെന്നായാണ് ചെന്നായ ആട്ടും തോലാണ് ഇങ്ങനെ ചെന്നായ. നിന്റെ ശരീരത്തിൽ ഓടുന്നതേ കറുത്ത ചോരയാണ്. കറുത്ത ചോര വിശ്വസിക്കാൻ പറ്റില്ല അന്നൊന്നും. ആ ഇവിടെ മുഴുവനും ചെന്നായിക്കളാ. ഓടാണ് കനക. ജമന്തി ഇവനെന്താറിയ എന്നെ കൂടെ കൂട്ടിട്ട് വന്ന് എന്നെ കല്യാണം കഴിപ്പിക്കാന്ന് പറഞ്ഞത്. ഇവന് ചില ആവശ്യങ്ങളുണ്ട്, അത് നടത്താനേ അഴകേസിനെ കിട്ടും. അതിന് ചൂലെടുത്തോടെ ഞാനാടാ തെറ്റുകാരൻ. നീ വരുത്തനാ, നീ വന്നോനാ, വന്നു കേറുക. പത്തമ്മ ചമഞ്ഞാലും പത്തമ്മ ആവില്ലടാ. എനിക്ക് എന്റെ ചോരയിലെ പറഞ്ഞ കുട്ടികളുണ്ട് അവിടെ. എത്രയൊക്കെ അവര് എതിര് പറഞ്ഞാലും അവസാനം അമ്മാവന്റെ കാര്യങ്ങളാണ് നടത്തി തരും അവര്. കൊണ്ടു വരണേടാടിച്ച് വൃത്തിയാക്കണം. നിന്നോടല്ലേ ചായ എടുക്കാൻ പറഞ്ഞ. വൃത്തിയാക്കണം. അവിടെ പെയിന്റ് കൂടി അടിക്കണം. അഭിപ്രായം ചോദിച്ചില്ലല്ലോ. നിന്നോട് അഭിപ്രായം ചോദിച്ചാ. അല്ലേ പറഞ്ഞത് സമയാസമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ തോന്നുന്ന നേരത്തൊക്കെ ചെയ്ത ഒരുപാട് പൊടി കാണും. ആ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, അല്ലാതെ എല്ലാവരും ഒരുമിച്ചാ നിൽക്കരുത്. എടുത്ത് മാറ്റായിരുന്നല്ലോ എന്നാ. ആ നീ റേഷൻ പോകണോ? അവിടെ പോകണോ? റേഷൻ കാർഡ് തന്നാ മതി. തരാം തരാം. തങ്കം മാമൻ പോട്ടെ. ജമന്തി മാമൻ പോവാട്ടാ. എന്താളിയ അല അതല്ലാളിയ അല അതല്ലാളിയ കുട്ടികൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ആർക്കായാലും വിഷമം വരില്ല. അതുകൊണ്ട് അതെ ഇല്ലില്ല അല്ല അതിക്കറിയാലോ അവര് പറഞ്ഞ എന്തിനാ ഞാൻ പോണ്. അത് ശരി, അത് അളിയൻ പറഞ്ഞാ ശരി. അളിയൻ അതിർത്തിയിലൊക്കെ കിടന്ന് കഷ്ടപ്പെട്ട് യുദ്ധം ചെയ്തിട്ടുണ്ടാക്കിയ സ്വത്താണല്ലോ. അതെ, അത് ഇവർക്ക് എന്തായി ചോദിക്കേണ്ട അവകാശല്ലേ. അല്ല അതല്ല, എന്നാലൊരു എനിക്കൊരു വിഷമമില്ല. ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ട അളിയ? അല്ല അളിയൻ പറഞ്ഞ ഞാൻ അത് ചെയ്യും. ഇല്ല ഞാൻ പോണില്ല, ഞാൻ കുട്ടികളുടെ കൂടെ വരണ്ടാവും. അങ്ങനെ മുറിച്ചാ മുറിയണ ബന്ധമൊന്നുമല്ലല്ലോ നമ്മൾ തമ്മില്. എന്താ എന്റെ മോൻ കടുവിൽ കുത്തിയ പോലെ?
അമ്മാവനെ ഞാൻ പൊന്നു പോലെ നോക്കും. ആ മുത്ത അനക്ക് മാമനോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലടാ. അങ്ങനെ ഒരു പുണ്യം കിട്ടുന്ന ഒരു പത്ത് വീകൾ അങ്ങനെ വിളിച്ചോ? പതിനൊന്നെണ്ണം.